വെൽക്കം ടു താലിബാൻ പ്ലേസ്. അപ്പോൾ ഞാനുള്ളത് താലിബാൻ്റെ കൂടെയാണ്. ഇന്ന് മസാരി ഷെരീഫിലാണ് ഞാൻ ഇരുന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചുറ്റും ഇരിക്കുന്നത് ഇവിടുത്തെ മോസ്റ്റ് ബ്രില്യൻ ഗൺസ് എന്നൊക്കെ പറയാം. അത്രത്തോളം അടിപൊളി ഗൺസ് ആണ് ഇരിക്കുന്നത്. ഇതാണ് കൽഷിങ്കോഫ് എന്ന് പറയുന്ന സാധനമാണ്. ഇത് ഇറാഖി ഗണ്ണാണ് കേട്ടോ. ദിസ് ഈസ് ഫ്രം ദ സെയിം തിങ്. ഇറാഖി അല്ല, ഇത് തുർക്കിഷ്, റഷ്യൻ ഐ എം സോറി. ഇത് റഷ്യൻ ആണ്, കൽഷിങ്കോഫ് ആണ്. ഇത് M4 ഫ്രം അമേരിക്ക മെഷീൻ ഗൺ ആണ്. ഇത് റഷ്യയിൽ നിന്നാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരും. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, താലിബാൻ ഈസ് വെരി ഫ്രണ്ട്ലി. ഓക്കെ, യു ക്യാൻ കം ഹിയർ, യു ക്യാൻ ട്രാവൽ ഹിയർ. ഇംഗ്ലീഷ് വന്നു പോവുകയാണ്, ഇവർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളിരുന്ന് കാണുക. ഹൗ ഫ്രണ്ട്ലി യു ക്യാൻ അണ്ടർസ്റ്റാൻഡ്. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം നമ്മൾ കുറച്ച് താലിബാൻ്റെ ആൾക്കാരെ കണ്ട്. അപ്പം നമ്മൾ അവരോട് സംസാരിച്ച്, ഒരാളിതാണ് അവിടെ ഇരിക്കുന്നുണ്ട്, വേറൊരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇയാൾ കുറച്ച് പിന്നെ ദേഷ്യത്തിലാന്ന് തോന്നുന്നു. അല്ലേ, ഇപ്പം ദേഷ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട് ചുറ്റും. So this is the gun, right? Yeah. Which one? How can I call? Like AK-47? No, M4. M4. Yeah, M4. Is a good one? Good It's range? the best one, yeah. This is the priceless. The Okay. best one. They have Yeah. they have bullet inside? M4 اسمه لو يسميه. M4. Yeah, it have bullet. مرمي دور داخل شوية. Yes. Yes. This is a bullet. ലോഡ് ചെയ്യുന്നത്